അത് കൊള്ളാം. ഇവിടെ വന്ന് ഉറക്കം തൂങ്ങിയിരിക്കുകയാണ്. അച്ഛനാണ് ഇത് എവിടെയൊക്കെ നോക്കി കിടന്നു. ഇവിടെ വന്ന് കുത്തിരുന്ന് ഈ വെള്ളത്തിലെ മുഞ്ഞും കുത്തി വീടല്ലേ കേട്ടാ. നിനക്കെങ്കിലും ഈ വീട്ടിൽ എന്നോട് സ്നേഹമുണ്ടല്ലോ സന്തോഷേ. സ്നേഹമുണ്ടായിട്ടല്ല, ആള് വീണ ചത്തകുളത്തിന് മീനാരും മേടിക്കല്ല. ഇത് വളർത്തനാണ് കാശ് കൊടുത്തത്, അറിയാമോ? അപ്പൊ ഞാൻ പോയാലും നിനക്ക് കുഴപ്പമില്ല, നിനക്ക് കുളത്തിലെ മീൻ മതി. എടാ, കുളത്തിലെ മീനാണോ വലുത്, സ്വന്തം അച്ഛനാണോ വലുത്? എന്തിന് ഇവിടെ വന്ന് കുത്തിയിരിക്കണത്? മരിക്കാൻ നേരത്തെ ഇത്തിരി വെള്ളം കുടിച്ച് ചാകാലാന്ന് കരുതിയിട്ടാണ് ഇതിന്റെ അക്കത്ത് വന്നിരുന്നത്. വെള്ളം കുടിക്കണ കേസൊന്നും പറയണ്ട, ഇന്നലെ ചായക്കടൽ സംഭവമൊക്കെ ഞാൻ അറിഞ്ഞു. ചായക്കടൽ എന്ത് സംഭവം? എന്തായിരുന്നത്? സുലൈമാന്റെ ചായക്കടലിൽ പോകാറുണ്ട്. ഇന്നലെ ചെന്ന് ഞാനൊരു ചായ ചോദിച്ചു. അപ്പൊ അവന്റെ മോള് പറഞ്ഞു കടി വേണാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉമ്മ എന്നാ തിന്നാന്ന് പറഞ്ഞു. എന്തിനാണ് ആ പെൺകുട്ടിനോടൊക്കെ ഉമ്മ ചോദിക്കണം? നാണാവൂലേ? അതിനോട് ഉമ്മ ചോദിച്ചതല്ല, അതിന്റെ ഉമ്മ തന്നാ ഞാൻ അവിടെ ഇരുന്ന് തിന്നാന്ന് പറഞ്ഞതാ. ആവശ്യത്തിന് ഇവിടെ ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കി തന്നെയല്ലേ? ഇവിടെ തന്നിരുന്നെങ്കിൽ അവിടെ പോയി ചോദിക്കുക. ഇവിടെ എത്ര നേരം ചോദിച്ചു കിട്ടാണ്ട. പിന്നെ അവിടെ ചായ തിളപ്പിച്ച് വെച്ചിരിക്കണം. അത് അവിടെ ഇരിക്കണ ചായ. അത് ഇന്ന് ചോദിച്ച ചായയല്ല, ഇന്നലെ ചോദിച്ച ചായ. അത് ഇന്നലെ ചോദിച്ചാണത്? അച്ഛനും വന്നാ ഞാൻ ചോദിക്കാം. വേണ്ട, ഞാൻ ചോദിക്കാം. ബാ ബാ, കോഴിയല്ലേ ഇത്, മനുഷ്യനാണ്. കോഴിനെ വിളിക്കണ കോഴിയാണ് എന്നെ വിളിക്കണം. ഇപ്പോഴല്ലേ മനുഷ്യനായത്? പണ്ട് കോഴിയാണെന്നൊക്കെ ആൾക്കാർ പറഞ്ഞു, ഞാൻ കേട്ടിട്ടുണ്ട്. കോഴി നിന്റെ അച്ഛൻ. ആ അതിനെ പറഞ്ഞു. ആ ചെല്ലോ. ഇനി മേല കുളത്തിൽ പോയി നോക്കരുത്. ഇവിടെ കുളം അത്ര കൊക്കിനെ കണ്ടതാ? കൊക്ക് അത്ര കുളം കണ്ടതാ? ആ എന്റെ അടുത്താണോ നീ കളിക്കണത്? ഇപ്പൊ ഞാൻ കണ്ടേനെ കുളത്തിൽ കിടന്ന് കൊക്ക് വന്ന് കൊത്തി തിന്നണത്. മക്കളെ കണ്ട് മാമ്പ് കൊണ്ട് മോയിക്കരുതെന്ന് പറഞ്ഞ കറക്റ്റാ. അത് മാവല്ലാതെ തെങ്ങാണത്. തെങ്ങ് ചതിക്കില്ല, തേങ്ങ ചതിക്കില്ല. രാവിലെ ഉള്ള പഴങ്കഞ്ഞിയും കുടിച്ച് പഴഞ്ചൊല്ലും പറഞ്ഞ് കുളക്കടവിലും പോയിരുന്നു. ബാക്കിയുള്ള ബുദ്ധിമുട്ടിയോളൂ, ട്രാഫിക്കല്ലേ. പ്ലീസ്, നീയൊക്കെ നൂജനാണ്. ഈ പഴഞ്ചൊല്ലാത്തുണ്ടാകുന്ന നർമ്മവും മർമ്മവും ഒന്നും നിനക്കൊക്കെ മനസ്സിലായിട്ടില്ല. അതിന്റെ കുഴപ്പമാണ് നിങ്ങൾ. അപ്പൊ അതെങ്ങനെയാ, പഴമരങ്ങൾ പണയോളം വളരും, പക്ഷെ ഈർക്കിലോളം കാതലുണ്ടാവില്ല. ഉണ്ടാവില്ല കാതൽ. എന്തല്ല പറഞ്ഞാകത്ത്, തേങ്ങ പത്രച്ചാലും താളല്ലേടാ കറി. ദൈവമേ, വാഴ വെച്ചാ മതിയായിരുന്നു. ആ ബോസേ, പത്ത് പേര് റെഡിയാണ്. ദൈവം ഒരാളെ കൂടി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. ഇവിടെ അടുത്തൊരാളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ആ ബോസേ, ഞാൻ വിളിക്കാം. നമസ്കാരം. നമസ്കാരം. ഞാൻ മധു. മധു ആ സാറന്മാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2016 വണ്ടി ഉറങ്ങ കിടപ്പുണ്ട് സാറേ. വണ്ടിയുടെ കാര്യം ഞങ്ങളൊന്നും പറഞ്ഞില്ലായിരുന്നു. അല്ല, എനിക്ക് വണ്ടി കച്ചവടമല്ല, അതാണ്. വണ്ടി എടുക്കാൻ വേണ്ടി വന്നല്ലേ? അല്ല, ഞങ്ങൾ വേറൊരു കാര്യത്തെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു. ഞങ്ങളുടെ മൂലാളി ഒരു പ്രായമായ ആൾക്കാരെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നിർദ്ധര കുടുംബത്തില് ആരും ഒരു നോക്കാനില്ലാത്ത ആൾക്കാരില്ലേ. അതിന്റെ കാരണം പുള്ളിയുടെ ചെറുപ്പത്തിൽ അച്ഛനമ്മയും പുള്ളിയെ വിട്ടുപോയതാണ്. അപ്പൊ അതിൽ താങ്കളെ കൊണ്ട് എന്തെങ്കിലും ഒരു സഹായം കിട്ടുമെന്നറിയാം. അല്ല, നമുക്ക് അതേപോലെ ആരെങ്കിലും ഇവിടെ നമുക്ക് കിട്ടുമെങ്കിൽ. അപ്പൊ എന്താ, അതായത് ഇപ്പോ വളരെ കഷ്ടപ്പെടുന്നവരാണെങ്കിൽ മുതലാളി കൊണ്ടു നന്നായിട്ട് നോക്കും. അവർക്കൊരു നല്ലൊരു സ്വർഗം കിട്ടും. അത് ഇന്തോനേഷ്യയിലുണ്ട്, ദുബായിലുണ്ട്. മുതലാളി ഇങ്ങനെ പല സ്ഥലത്തായിട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കും. ഒരു വണ്ടി വിറ്റാത്ത റൂട്ട് എനിക്ക് 15 രൂപ 10 രൂപ ഒക്കെ കിട്ടും മോഡൽ അനുസരിച്ചിട്ട്. ആണല്ലോ, ഒരു 1 ലക്ഷം രൂപ തന്നാൽ വല്ല കുഴപ്പമുണ്ടാവും? 1 ലക്ഷം രൂപ ഞങ്ങൾക്ക് മൊത്തം 20 പേരെയാ വേണ്ടത്. അതില് 19 പേര് റെഡിയായിട്ടുണ്ട്. ഒരാളും കൂടി വേണം. ആ ഒരാളെ റെഡിയാക്കിയ തനിക്ക് 1 ലക്ഷം രൂപ ആലോചിച്ച് നോക്ക്. ഉണ്ടല്ലേ ഒരാളുണ്ട്, ഞാൻ സംസാരിച്ചു നോക്കട്ടെ പുള്ളിയോടൊന്ന്. സംസാരിച്ചാൽ അങ്ങനെ ഓക്കെ ആണെങ്കിൽ ഉണ്ടോ? നമുക്കിപ്പോ വിദേശത്തേക്ക് വിസ എടുക്കണമെന്നുണ്ടെങ്കിൽ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യണമല്ലോ. അത് വേണം. അപ്പൊ നിങ്ങൾ ആൾ റെഡി ആണെങ്കിൽ എന്നെ വിളിക്കണം. അപ്പൊ ഞാൻ ഏത് ഹോസ്പിറ്റലിലേക്ക് വന്നോന്ന് പറയാം, അങ്ങോട്ട് വന്നാ മതി. ഓക്കെ ഓക്കെ ആണല്ലോ. പൈസ കിട്ടുമല്ലോ. ഉറപ്പ് ഉറപ്പല്ലേ? എന്നാ ഞാൻ റെഡിയാണ്. ഞാൻ എങ്ങനെയെങ്കിലും അടിച്ചിരുത്തി ഞാൻ. ഓക്കെ, കൊണ്ട് പറയാം. ശരി, എന്റെ സന്തോഷം ഏട്ടാ, ഇത് കഴിഞ്ഞില്ലേ? ഇത് കുറച്ചും കൂടെ ഉണങ്ങാനുണ്ട്. ഏത് ഉണങ്ങട്ടെ? ഓ, ആ കക്കൂസും കുളിമുറി. ഞാൻ കഴിക്കോളാം. അത് വേണ്ട, അത് ഞാൻ കഴിക്കോ. വേണ്ട വേണ്ട, ഞാൻ കഴിയിട്ട് കുളിച്ചാൽ മതി. ആ എന്നാ വേഗം കഴുകിട്ടോ, എന്നിട്ട് വേണം എനിക്ക് കുളിക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കുളിച്ചാൽ മതി. അയ്യോ, എന്തുപറ്റി? താങ്കൾ ഒരാഴ്ച കഴുകിട്ട്. താങ്കൾ ഞാൻ ഇന്ന് കഴുകിത്തരാന്ന് ഇന്നലെ പറഞ്ഞല്ലേ. സന്തോഷണ്ടാ സന്തോഷമൊക്കെ ഭാര്യ ജാനകി മരിച്ചപ്പോ പോയില്ലേ, ഇപ്പൊ സങ്കടമല്ലേ? വീടില്ല, നീ പിടിക്കുവാന്ന് അറിയാൻ വേണ്ടിയാ. ടെസ്റ്റ് അടിച്ചാണല്ലേ? ഊണ് കഴിഞ്ഞിട്ട് കിടക്കണായിരിക്കും. ഇല്ല, ഊണ് കിട്ടാൻ വേണ്ടി കിടക്കണേ. ഇവിടെ കിടക്കണം? ഇവിടെ കിടന്നാലേ വിട്ടുള്ളൂ. ഊണാ? ഊണല്ല, അവക്കട കഴിയുന്നു. എന്താ സന്തോഷം? സന്തോഷം ഒന്നെങ്കിൽ അടുക്കളയിൽ ഉണ്ടാവും, തേങ്ങ എണ്ണ ഉണ്ടാവും, അല്ലെ തേങ്ങ പൊതിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ബാത്റൂമിൽ അവിടെ കുളിക്കുമ്പോൾ സോപ്പ് വെച്ച് കൊടുക്കണ്ടധ്വാനിയാണ്. എന്തായാലും അധ്വാനിയാണ്, വാജ്പേയിയാണ്, ഒരാൾ ജയാശിയാണ്, സുഭാഷ് ചന്ദ്ര ബോസാണ്. അതല്ല, ചക്കിക്കൊത്ത ശങ്കരൻ അരി ഈരാമ്പെച്ചിക്ക് മരപ്പെട്ടി കൂട്ട്. അവര് തമ്മില്? അവര് തമ്മിലല്ല, ഇണങ്ങി കിട്ടിയതാണ്, ഒത്തു കിട്ടി.
നീ അവളെ കാണാൻ വന്ന അവളെ അവനെ അവനാ ചെല്ലി ചായ കുടിച്ചിട്ടാണോ വന്നത്? ഇല്ല കുടിച്ചല്ല. ചായ കുടിച്ചിട്ടാണ് വന്നെങ്കിലെങ്കിൽ അവര് ഉണഴിക്കണേന് മുമ്പ് പോകാം. ഇവിടെ ഇരിക്കണല്ലേ, വീടെടുത്തിട്ടാ? ഇല്ല, പിടിക്കാൻ ആളില്ലേ? ചെല്ലമ്പാനെ. അമ്പാനാര്? ഇവിടുത്തെ പട്ടി. ഞാൻ നിന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കോ, ഞാൻ കഴുകിക്കോളാം പാത്രം. എന്നാ പാത്രം കഴുകിയിട്ട് ഈ ടാങ്ക് കഴുകിയിട്ട് കക്കൂസ് കഴുകാം. എന്നിട്ടേ ഉള്ളൂ, എല്ലാം ഞാൻ തന്നെ ചെയ്യും. നിന്നെ കൊണ്ട് എന്തായാലും ചെയ്യിക്കും. രാവിലെ നല്ല പണിയിലല്ല. അതാ ഇത് സ്റ്റാർട്ടാവൂല, എത്ര സ്റ്റാർട്ടാക്കിയാലും സ്റ്റാർട്ടാവൂല. ആണുങ്ങളുടെ വില കളയാൻ വേണ്ടി നടക്കണം. എന്റെ മധു അങ്ങനത്തെ വർത്താനം പറയില്ല മധു. അല്ല പിന്നെ ഇത് ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, സന്തോഷിട്ട് മനസ്സോടെ ചെയ്യണതല്ലേ. ഞാനും ഒന്നും പറഞ്ഞില്ല. ഞാൻ എന്താ പറഞ്ഞത്? ദേ തുണിയിലൊക്കെ സോപ്പൊടി തീർന്നു വെച്ചു, സോപ്പൊടി മേടിച്ചോണ്ട് തന്നു പറഞ്ഞ് തീർന്നില്ല. കടയിൽ പോയി സോപ്പൊടി മേടിച്ചോണ്ട് വന്ന് തുണി അലക്കി ഊരി പിഴിഞ്ഞ് ഇതേ വിരിച്ച് ഇനി ഇത് അകത്ത് കൊണ്ടുപോയി ഉണക്കി എടുത്തോണ്ട് പോയിട്ട് തേച്ച് മടക്കി അലമാര വെക്കണ വരെ എന്റെ സന്തോഷം ഉറക്കം കിട്ടില്ല. അത്ര ഇതാ കഴിഞ്ഞ ദിവസം കേക്കണം എനിക്ക് ഇച്ചിരി പുട്ട് തിന്നണമെന്ന് ഒരാഗ്രഹം, പറഞ്ഞു തീർന്നില്ല. രണ്ട് പുട്ട് മേടിച്ചോണ്ട് വരേണ്ട കാര്യമുള്ളൂ, അത്ര എല്ലാരും ചെയ്യുള്ളൂ. പക്ഷെ സന്തോഷേട്ടൻ ചെയ്തെന്താ? കടയിൽ പോയി അരി മേടിച്ചോണ്ട് വന്ന് കഴുകി വാരി ഉണക്കി ഇവിടുത്തെ ഓരലിട്ട്, ഞാൻ പറയട്ടെ, ഓരലിലിട്ട് ഇടിച്ച് പൊടിച്ച് ആ പൊടിയെടുത്ത് നനച്ച് പുട്ടുണ്ടാക്കി എന്നെ കഴിപ്പിച്ചിട്ടാണ് എന്റെ സന്തോഷേട്ടൻ കിടന്നിറങ്ങിയത്. അല്ലേ അതല്ല കുളിക്കണമെന്ന് പറഞ്ഞ ചിലപ്പോ അവൻ കുളിപ്പിച്ച് അങ്ങോട്ട് കിടത്തും പോമത് ഓടുന്നു. എന്റെ സന്തോഷം അങ്ങനൊന്നുമല്ല, എന്നോട് ഭയങ്കര സ്നേഹം, ഭയങ്കര സ്നേഹമല്ലേ. അപ്പൊ അടുത്ത ജന്മത്തില് ഞാൻ ഒരു ഉദാഹരണം ചോദിക്കാൻ, അടുത്ത ജന്മത്തില് സന്തോഷം തന്നെയാണ്? എങ്ങനെയാ? എന്താ സംശയം? അടുത്ത ജന്മത്തില് എനിക്ക് എന്റെ സന്തോഷേട്ട മാത്രം മതി കെട്ടിയാനായിട്ട്. അല്ലേ, വേറെ ഒരാളെ എനിക്ക് സങ്കല്പിക്കാൻ പറ്റൂല. എന്താന്നറിയാമോ? വേറൊരാള് വന്നാ പിന്നെയും 10-12 കൊല്ലന്റെ പോകുവേ. ഇതാകുമ്പോ ഓൾറെഡി 10 വർഷം കൊണ്ട് ഞാൻ പഠിപ്പിച്ചെടുത്താണല്ലോ, മറ്റേതാകുമ്പോ ബുദ്ധിമുട്ടാകും. എന്റെ കൊല്ലങ്ങള് വെറുതെ ചെയ്തവനാളാ. അവള് പറഞ്ഞ അടുത്ത ജന്മത്തില് നിനക്ക് നിന്നെ തന്നെ മതി എന്ന് പറഞ്ഞാ. നിന്റെ അഭിപ്രായം എങ്ങനെയാണ് അടുത്ത ജന്മത്തില്? എന്റെ അഭിപ്രായം ഇവളാണോ? ഒന്നല്ല, 7 ജന്മം. 7 ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ മാത്രം മതി. അപ്പൊ 7 ജന്മം കഴിഞ്ഞാ നിങ്ങക്ക് വേറെ ആളെ വേണമെന്നാ? അങ്ങനെയല്ലേ ആ പറഞ്ഞ എന്റെ ഉദ്ദേശം? അല്ല, 7 ജന്മം വരെ ഞാൻ, 7 ജന്മം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ആളെ നോക്കണം. അല്ലടി ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞു, നീ പറഞ്ഞ അനുസരിച്ചല്ലേ ഞാൻ 7 ജന്മം എന്ന് ഞാൻ പറഞ്ഞു. 7 ജന്മം കുറവാണോ? 7 ജന്മം 7 ജന്മം കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പൊ വേറെ ആളെ പോണത്. ഞാൻ എന്നാ ചെയ്യുന്നു കാണിച്ചോ? നിങ്ങളീ പാത്രം എറിയാമെന്ന് ഞാൻ റഫറി അല്ല അതിന്റെ ഇടയ്ക്ക് നീ കളിക്കാനായിട്ട്, മനസ്സിലായാ? മേടിച്ചു പോയാ? ഇത് ഞങ്ങളുടെ സ്ഥിരം കലാപരിപാടിയല്ലേ. ആണോ? ഒരു കുഞ്ഞു വഴക്ക് മതി, ഞങ്ങളെ പിന്നെ വലുതാക്കിയിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പാത്രമൊക്കെ എടുത്ത് എറിയൂ. എന്നിട്ട് പിന്നെ സന്തോഷേട്ടന്റെ മേത്ത് കൊണ്ടാ ഞാൻ ചിരിക്കും, എന്റെ മേത്ത് കൊണ്ടാ സന്തോഷേട്ടൻ ചിരിക്കും, പുറത്തുനിന്ന് ആരെങ്കിലും മേത്ത് കൊണ്ടല്ല, അങ്ങനെ രണ്ടുപേരും ചിരിക്കും. സന്തോഷേട്ടൻ മേടിച്ച് പേഴ്സണലൊക്കെ പറയാനുണ്ടെങ്കിൽ ഞാൻ ഓളം കൂടെ നിൽക്കുമ്പോ പറയാനുള്ള കാര്യങ്ങൾ പേഴ്സണലായിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്നതാണ്. പേഴ്സണലായിട്ടാ? പിന്നെ എല്ലാ ആളും കേക്കണം പറഞ്ഞ് നടക്കുന്ന കേസല്ലേ. എന്തേ സാധനം എടേ? എന്ത് സാധനം? നീ അല്ലടാ പറഞ്ഞ സാധനം ഉണ്ടെന്ന് പറഞ്ഞ എന്നെ വിളിച്ചിട്ട് വന്നിട്ട്. ഇത് കണ്ടിട്ടാണ് പറയാ വന്നത്? അതാണ് പറഞ്ഞത്, നിന്നെ ഞാൻ മര്യാദക്ക് വിളിച്ചപ്പോന്നില്ലല്ലോ. ഇതിങ്ങനെ കണ്ടപ്പോഴല്ലേ നീ പുറകെ വന്നത്? ലോകത്ത് ഏത് കൊലക്കൊമ്പനെ ഈ രണ്ട് വിരലുണ്ടെങ്കിൽ പുറകെ വരുത്താം. ഈ ആടിനെ പ്ലാവല കാണിച്ച് വിളിച്ചോണ്ട് തന്നെ പോലെ. അപ്പൊ സാധനം ഇല്ല? സാധനം ഇല്ല, എന്റെ വിരലിൽ ഇങ്ങനല്ലേ ഇരിക്കണത്. ഒരുമാതിരി ഉഗ്രം പണിയായി പോയി നീ കാണിച്ചത്. ലക്ഷ്മിക്കണ്ട, നിനക്ക് പറ്റിയൊരു സംഭവം കൊണ്ട് ഞാൻ വന്നേക്കണത്. എന്ത് സംഭവം? എന്റെ അച്ഛനില്ലേ ഭാസ്കരൻ ചേട്ടൻ, അതവിടെ കുത്തിയിരിപ്പുണ്ട് വാതക്ക്. അത് ഞാൻ കണ്ടു വന്നപ്പോ കണ്ടായിരുന്നു. അപ്പൊ അച്ഛനും എന്തെങ്കിലും വെറുതെ ഇങ്ങനെ ഇരുത്തിയാ പോരല്ല, നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ? എടാ ഗുണമില്ല, ആ സാധനം കൊണ്ട് ഗുണമില്ല. പോട്ടെ, ആ ഗുണം ഉണ്ടാക്കാൻ വേണ്ടിട്ടാണ് ഞാൻ വന്നത്. അതായത് ഈ പ്രായമായ അച്ഛനും അമ്മേനെ നോക്കാൻ വേണ്ടിട്ട് ഒരു
കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അത് ഇവിടെ ഉണ്ട്, അനാഥാലയം എന്ന് പറയും ഞങ്ങള്. അത് അനാഥാലയം നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണമല്ലോ. ഇത് അങ്ങോട്ട് പൈസ കൊടുക്കണ്ട, ഇങ്ങോട്ട് പൈസ കിട്ടും. അത് ഇവിടെ ഒന്നും അല്ല, കുവൈറ്റിലുണ്ട്, ദുബായിലുണ്ട്, ബഹ്റൈനിലുണ്ട്, പിന്നെ ഉഗാണ്ടയിലുണ്ട്, എത്യോപ്യ തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് തുടങ്ങിയപ്പോ എന്ത് എത്തി നോക്കാൻ? എടാ എത്യോപ്യ തുടങ്ങിയിട്ടുണ്ടെന്ന് ഇതിന്റെ ബ്രാഞ്ച്. ആ ബ്രാഞ്ച് ഈ മോലാളിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മ ഇല്ലേ, അപ്പൊ ഈ അച്ഛനമ്മേനെ നോക്കാൻ വേണ്ടിട്ട് പുള്ളിക്ക് ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ ഈ പ്രായമുള്ള കേരളത്തിൽ നിന്നൊക്കെ കുറെ പേര് അങ്ങോട്ട് കൊണ്ടുണ്ട്. അപ്പൊ നിനക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാസ്കരൻ തന്നെ അങ്ങോട്ട് കയറ്റിവിടാം. താല്പര്യക്കുറവൊന്നും ഇല്ലടാ, അവളെന്തായാലും സമ്മതിക്കും. അങ്ങനെ ഒരു കാര്യം, എത്ര രൂപ കിട്ടും പറഞ്ഞു? ഒരു 50,000 രൂപ മേടിച്ചുതരാം. 50,000? നീ ഒരാണായതുകൊണ്ട്, പെണ്ണായിരുന്നെങ്കിൽ നമുക്ക് ഒരു 1,00,000 രൂപ കിട്ടുമെന്നാ പറയണത്. അതാ നമുക്കൊരു കാര്യം, അവിടെ ഒരു അമ്മയച്ചനും ഫ്രീ ആയിട്ട് നിൽപ്പുണ്ട്. അവിടെ എവിടെ? അവിടെ അല്ല, അത് വേണ്ട അത് വേണ്ട. അവര് പറഞ്ഞത് 20 പേരാണ് വേണ്ടത്, 19 പേര് അവർ റെഡി ആയിട്ടുണ്ട്. ഒരാളെ എന്നോട് നോക്കുന്ന പറഞ്ഞത്, അപ്പോഴാണ് ഞാൻ നിന്റെ അച്ഛന്റെ കാര്യം ഓർമ്മ. അപ്പൊ ഇത് മതി, ഇത് മതി, ഇതിനെ വിടാം. അപ്പൊ നീ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നാളെ വരും, മെഡിക്കൽ ടെസ്റ്റിനും മറ്റേ ചെക്കപ്പിന് വേണ്ടി കൊണ്ടുപോകും. ഇപ്പൊ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ? എല്ലാം ഓക്കെ ആകട്ടെ. എനിക്ക് നീ പൈസ ഒക്കെ ഞാൻ മേടിച്ചുതരാം, നീ എഗ്രിമെന്റ് ഒപ്പിട്ടാ മാത്രം മതി. അതൊക്കെ ഒപ്പിടാം. ഓക്കെ ആണോ? അപ്പൊ അവർ നാളെ മെഡിക്കൽ ടെസ്റ്റും അല്ലെ, ചെക്കപ്പ് ഇല്ലേ, എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നറിയാൻ വേണ്ടിട്ടേ. അതിനും ഒരു അസുഖവും ഇല്ലടാ ഈ സാധനത്തിന്. നീ എനിക്കറിയാം, പുലി പോലെ നടക്കണം, എനിക്കറിയാം. ഇതിനെ എടുത്തോണ്ട് പോയാ മതി. അല്ല, നിനക്ക് വിശ്വാസം കുറവുണ്ടെങ്കിൽ മെഡിക്കൽ ചെക്കപ്പാ. അയ്യോ, എനിക്കല്ല, അവര് നോക്കണതാണ്. ഈ കമ്പനിയുടെ ആൾക്കാർ, കമ്പനിയുടെ ആൾക്കാര്. അപ്പൊ ഒരു കാര്യം, ഇത് ഡീലാണ്, ഓക്കെ അല്ലേ? ഉറപ്പാ, ഓക്കെ അല്ല. അച്ഛനെ കൊണ്ടുപോക്കോ, 50,000 രൂപ മേടിക്കും. നീ ഒരു മനുഷ്യനാണടാ, നീ ഒരു മകനാണടാ. ഒരു അപ്പനോട് ഇത്രയും ക്രൂരത കാണിക്കാൻ പോകല്ല. എടാ, മെഡിക്കൽ ചെക്കപ്പിന് കൊണ്ടുപോയപ്പോടല്ല, ഷുഗർ ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, പ്രഷർ ഇല്ല, ഒന്നുമില്ല, എല്ലാം നോർമൽ. പിന്നെ ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ 2 കാഷ്നട്ട് വേണം, അതിൽ ഒരെണ്ണം ഇല്ല. കാഷ്നട്ടാ? അതെന്താണ്? കിഡ്നി, കിഡ്നി, കിഡ്നി. ഒരു മനുഷ്യൻ 2 വേണമല്ലോ. അടിപൊളി പോലെ ഇരിക്കണം. ആ, അത് ഒരെണ്ണം ഇല്ല. അയ്യോ അച്ഛാ, ഇതെന്നാ പറ്റിയ? ഒന്നും അറിയാൻ പാലത്ത പോലെ. ഞാൻ എന്റെ പൊന്നെ ഞാൻ കാത്തു സൂക്ഷിച്ച് വെച്ച സാധനമല്ല. അവര് ചെക്കപ്പ് ചെയ്തിട്ട് പറഞ്ഞു, ഒരു മനുഷ്യന് 2 ചേട്ടനും ഒന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്ക് അറിയില്ല? അല്ല, വല്ല ഹോസ്പിറ്റലും വല്ലതും കിടത്തിട്ടോ നിങ്ങൾ? ഇതേപോലെ വല്ല ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോഴേ, അമ്മ മരിച്ചു കഴിഞ്ഞപ്പോ അമ്മയുടെ ബോഡി വിട്ട് കിട്ടണമെങ്കിൽ 5,00,000 രൂപ കൊടുക്കണോന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളായി ഞങ്ങളതിൽ 10 ഇല്ല. അപ്പൊ അവര് പറഞ്ഞു, അച്ഛനെ അവിടെ പിടിച്ചു വെക്കുന്നു പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് പയ്യെ ഊരിയായിരുന്നു. അന്നത്തെ 2 ആയിട്ട് അവിടെ പിടിച്ചു വെച്ചായിരുന്നല്ലോ. 3 അന്നെങ്ങാനും വല്ല തിയേറ്ററിലോ കൊണ്ടുപോയായിരുന്നു അവര്. ഒരു രാജ്യം എന്തോ ചെക്കപ്പ കാര്യങ്ങളൊന്നും. ഈ കാര്യം നിങ്ങൾ നേരത്തെ ഒന്നും അറിഞ്ഞു പറഞ്ഞിരുന്നെങ്കിലേ, ഞങ്ങടെ 10,000 രൂപ ഇല്ലേ ചെക്കപ്പ് ചെയ്തിട്ടിപ്പോ. ഞാൻ അറിഞ്ഞില്ല അതുകൊണ്ടാ. ആ ബോസേ, ബോസേ 20 പേര് റെഡി ആയതാണ്. അതെ ബോസേ, ആ ലാസ്റ്റ് വന്നാളെ മെഡിക്കൽ ചെക്കപ്പ് ചെയ്തപ്പോഴേ പുള്ളിക്ക് ഒരു കിഡ്നിയില്ല. ആ 2 കിഡ്നി ഉള്ള ഒരാളെ കയറ്റിവിട്ടാലല്ലേ ബോസേ നമ്മുടെ ബിസിനസ് നടക്കുള്ളൂ. നീയൊക്കെ അവയവക്കച്ചവടക്കാരുടെ ഏജന്റ് ആണല്ലേ. പിന്നെ തനിക്ക് 1,00,000 രൂപ വെറുതെ തരാൻ പറ്റുവാ? ആ ശരിയാക്കി തരടാ. ഓ, ഇപ്പോഴെങ്കിലും അറിഞ്ഞു നന്നായി. അതുകൊണ്ട് ആ ചേട്ടൻ രക്ഷപ്പെട്ടു. അല്ല, ആ ചേട്ടൻ രക്ഷപ്പെട്ടു, പക്ഷെ ഒരാളെ കൂടി കിട്ടിയാൽ ഞങ്ങൾ രക്ഷപ്പെടും. വെക്ക വെക്ക വെക്ക, ഈ പഞ്ചായത്തിൽ വേറെ ആരുമില്ല, ഞാൻ ഈ പരിപാടിക്ക് കൂട്ടു നിൽക്കയില്ല. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോളൂ, തന്റെ കിഡ്നിയൊക്കെ ഓക്കെയാണ്? എന്റെ കിഡ്നിയൊക്കെ ഓക്കെയാണ്. എന്നാ പിന്നെ തനിക്ക് വന്നുവിടുവോ?